ഹായ് ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു റെനീസ് ഹാപ്പി വേൾഡ് ഇന്നാ വന്നിട്ടുള്ളത് ചോക്കോനട്ട്സ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് നല്ല സിമ്പിളായിട്ട് ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചോക്ലേറ്റ് കേക്ക് ഇല്ലേ അതിൻ്റെ ഉള്ളിൽ കുറച്ച് നട്ട്സ് ഇടുമ്പോൾ അത് ചോക്കോനട്ട്സ് കേക്കാവും അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം അതിന് മുമ്പായിട്ട് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കാണാം അതുകൂടി എനബിൾ ചെയ്തിടാം അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചോക്ലേറ്റ് സ്പോഞ്ച് തയ്യാറാക്കി എടുക്കണം അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ 3/4 കപ്പ് മൈദ 1/4 കപ്പ് കൊക്കോ പൗഡർ 1/2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഒരു പിഞ്ച് ഉപ്പുപൊടി ഇട്ടെടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക അല്ലാന്നുണ്ടെങ്കിൽ ഒരു 3 തവണ ഇതൊന്ന് അരിച്ചെടുക്കുക ഇനി വേറൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് 3 മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് 1 ടീസ്പൂണ് വാനില എസെൻസും 1 പിഞ്ച് ഉപ്പുപൊടി ഇട്ടുകൊടുത്തിട്ട് ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം മുട്ട നല്ല ഫ്ലഫി ആയിട്ട് വരുന്ന വരെ ഇത് ബീറ്റ് ചെയ്തിട്ടെടുക്കണം ലോ സ്പീഡിൽ നിന്ന് ഹൈ സ്പീഡിലേക്ക് വേണം ബീറ്റ് ചെയ്തിട്ട് നമ്മളുടെ മുട്ട ഫ്ലഫി ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മളെ മുട്ട ഫ്ലഫി ആയിട്ട് വരുന്ന ആ ഒരു സ്റ്റേജിൽ ഇതിലേക്ക് നമുക്ക് പൊടിച്ച പഞ്ചസാര ഇട്ടുകൊടുക്കണം 1 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ടുകൊടുക്കേണ്ടത് അപ്പോൾ ഈ ഒരു മുട്ട നല്ല ഫ്ലഫി ആയിട്ട് വരുന്ന ആ ഒരു സ്റ്റേജിൽ നമുക്കത് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം മുട്ട നല്ല പോലെ ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട് ഇനി നമുക്കിതിലേക്ക് പൊടിച്ചിട്ടുള്ള പഞ്ചസാര ഇട്ടുകൊടുക്കാം അപ്പോൾ ബാച്ച് ബാച്ചായിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് ഒറ്റയടിക്ക് ഇട്ടുകൊടുക്കരുത് ഒരു 3-4 ബാച്ചായിട്ട് ഇതിലേക്ക് പഞ്ചസാര പൊടിച്ചത് ഇട്ടുകൊടുക്കാം പഞ്ചസാര പൊടിച്ചത് ഇട്ടുകൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1/4 കപ്പ് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം അപ്പോൾ റിഫൈൻഡ് ഓയിലാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത് ഓയിൽ ഒഴിച്ച് ബീറ്റ് ചെയ്തതിന് ശേഷം ബീറ്റർ ഓഫ് ആക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മൈദയുടെയും കൊക്കോ പൗഡറിന്റെയും ആ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം അപ്പോൾ അതും ഒരുമിച്ച് ഇട്ടുകൊടുക്കരുത് ബാച്ച് ബാച്ചായിട്ട് ഇട്ടുകൊടുക്കാം അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു മിക്സ് ഇട്ടുകൊടുക്കാം പിന്നെ അതിന് ശേഷം കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം അപ്പോൾ ടോട്ടലിൽ എടുത്തിട്ടുള്ളത് 1/2 കപ്പ് ചെറിയ ചൂടുള്ള പാലാണ് അത് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം അങ്ങനെ ഇടവിട്ട് ഇട്ടുകൊടുത്തിട്ട് ഇത് ചെറുതായിട്ട് മെല്ലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് ഫ്ലോർ റെഡിയാക്കിയെടുക്കാം ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട് എന്നിട്ട് ഞാനിവിടെ 8 ഇഞ്ചിന്റെ ഒരു മോൾഡാണ് എടുത്തിട്ടുള്ളത് അതിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് ഓയിൽ ഗ്രീസ് ചെയ്തിട്ടുണ്ട് എന്നിട്ട് ഇതൊരു 30 to 35 മിനിറ്റ് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം മുപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് ഇപ്പൊ തണുത്തതിന് ശേഷം നമുക്കത് 3 ലെയേഴ്സായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റിവെക്കാം ഇനി നമുക്ക് കേക്ക് ഒന്ന് അസംബിൾ ചെയ്തെടുക്കണം അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ടേൺ ടേബിളിന്റെ മുകളിൽ ഒരു ബേസ് വെച്ചുകൊടുത്തിട്ടുണ്ട് എന്നിട്ട് അതുമേൽ ക്രീം ചെറുതായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് നമ്മൾ കേക്ക് ട്രാവലിംഗ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ചെയ്യുന്നത് എന്നിട്ട് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ട് അത് ഷുഗർ സിറപ്പ് വെച്ച് നല്ല പോലെ ഒന്ന് വെറ്റ് ചെയ്തെടുക്കുക അപ്പോൾ ഒന്നില്ലെങ്കിൽ ഷുഗർ സിറപ്പ് വെച്ചിട്ട് അല്ലെങ്കിൽ ഷുഗർ സിറപ്പിൽ 1 ടീസ്പൂണ് കാപ്പിപ്പൊടി ഇട്ടുകൊടുത്തിട്ട് അത് വെച്ചിട്ട് വെറ്റ് ചെയ്താലും ഒന്നും കൂടി ടേസ്റ്റ് കൂടും അപ്പോൾ അതുപോലെ ചെയ്തെടുക്കുക അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സാധാ ഷുഗർ സിറപ്പ് വെച്ചിട്ട് തന്നെ വെറ്റ് ചെയ്ത് കൊടുക്കുക പിന്നെ അതിനുശേഷം ചോക്ലേറ്റിൻ്റെ ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക അപ്പോൾ ചോക്ലേറ്റിൻ്റെ ക്രീം നമ്മൾ സാധാ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യില്ല അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് 1/2 കപ്പ് വിപ്പിംഗ് ക്രീമാണ് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് അത് ബീറ്റ് ചെയ്ത ആ ഒരു ടൈമിൽ ഞാൻ അതിലേക്ക് കുറച്ച് ചോക്ലേറ്റിൻ്റെ ഗനാഷ് ഒഴിച്ചു കൊടുത്തിട്ട് ബീറ്റ് ചെയ്തല്ലാന്നുണ്ടെങ്കിൽ ബീറ്റ് ചെയ്യുമ്പോൾ കൊക്കോ പൗഡർ ഒഴിച്ച് ഇട്ടുകൊടുത്തിട്ട് ബീറ്റ് ചെയ്താൽ നമുക്ക് ചോക്ലേറ്റിൻ്റെ ക്രീം റെഡിയാക്കി എടുക്കാൻ പറ്റും അത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക പിന്നെ അതിന് ശേഷം നമുക്ക് ചോക്ലേറ്റിൻ്റെ ഗനാഷ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം അപ്പോൾ ഞാനിതിൽ ഫസ്റ്റ് ലെയറിൽ ചോക്ലേറ്റിൻ്റെ ഗനാഷ് ഒഴിച്ചു കൊടുക്കാനായിട്ട് വിട്ടുപോയതാണ് അപ്പോൾ അതും ഒഴിച്ചു കൊടുക്കുക പിന്നെ അതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള നട്ട്സ് ഇട്ടുകൊടുക്കുക അപ്പം ഞാനിവിടെ കാഷ്യൂസും ബദാമും പീനട്ടും ഇത് 3 എടുത്തിട്ടുള്ളത് നമുക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാട്ടോ അപ്പോൾ അത് ഞാനിതുപോലെ ഇട്ടുകൊടുത്തിട്ടുണ്ട് പിന്നെ അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ലെയേഴ്സൊക്കെ റെഡിയാക്കി എടുത്തിട്ട് 3rd ലെയർ വെച്ചു കൊടുത്തിട്ട് ഷുഗർ സിറപ്പ് വെച്ചൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുക അതിന് ശേഷം ഇതൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കണം അപ്പോൾ ക്രം കോട്ട് ചെയ്യുമ്പോൾ ഈ ക്രീം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി പിന്നെ കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കാം ഇ
ഇതിപ്പോൾ ഇവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റിന് ശേഷം എടുത്തിട്ടുള്ള കേക്കാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്കൊന്ന് ചോക്ലേറ്റിൻ്റെ ക്രീം തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചോക്കോനട്ട്സ് കേക്കല്ല, അപ്പോൾ ചോക്ലേറ്റിൻ്റെ ക്രീം തന്നെ വേണം ഇതിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ സ്പാച്ചിൽ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലും സൈഡിലും ഒന്ന് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പൈപ്പിംഗ് ബാഗിൽ ആക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ വെച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ക്രീം അപ്ലൈ ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ സ്പാച്ചില് വെച്ചിട്ട് ഇതിൻ്റെ സൈഡിലും മുകളിലൊക്കെ ആയിട്ട് ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്ക്രാപ്പറും അതുപോലെ ATM കാർഡ് യൂസ് ചെയ്തിട്ടാണ് ഇത് നല്ല രീതിയിലൊന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചിട്ടുള്ള കേക്കാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ രീതിയിലൊന്നും ഫിനിഷ് ചെയ്തെടുക്കണ്ട. അതിൻ്റെ ക്രംസ് ചെറുതായിട്ട് കണ്ടാലും കുഴപ്പമില്ല. ഗനാഷ് ഒഴിക്കുമ്പോൾ അത് കാണാനുള്ള ചാൻസ് കുറവാണ്, കാണാനുള്ള ചാൻസ് കുറവാണെന്നല്ല അത് കാണില്ല. പിന്നെ നമ്മൾ ചില കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കേക്കുകളൊക്കെ വരും ഗനാഷ് ഒഴിക്കാതൊക്കെ ഉള്ളത്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ക്രംസ് ഒന്നും കാണാത്ത രീതിയിൽ ഫിനിഷ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഞാനിവിടെ നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫിനിഷ് ചെയ്തെടുത്തിട്ട് 1 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയിട്ട് വേണം ഇതിൻ്റെ മുകളിൽ ഗനാഷ് ഒഴിച്ചുകൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ഫിനിഷ് ചെയ്തിട്ട് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതോടെ നല്ല പോലെ തണുപ്പിച്ചെടുത്തിട്ടുള്ള കേക്കാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഗനാഷ് ഒഴിച്ചുകൊടുക്കണം. അപ്പോൾ ഗനാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് ചോക്ലേറ്റ് ഗ്രേറ്റിലേക്ക് 1/2 കപ്പ് വിപ്പിംഗ് ക്രീം, ചെറിയ ചൂടുള്ള വിപ്പിംഗ് ക്രീം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് 1 പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് ചൂടോടെയും അതുപോലെ തന്നെ ഒരുപാട് തണവ് മാറിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കരുത്. ചെറുതായിട്ട് ഒരു ചൂടും വേണം, എന്നാൽ ഒരുപാട് ചൂടും പാടില്ല. ആ ഒരു രീതിയിൽ വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് ഫുള്ളായിട്ടായ ഒരു ചോക്ലേറ്റിൻ്റെ ഗനാഷ് വെച്ചിട്ട് നമുക്കൊന്ന് കവർ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഫുള്ളായിട്ട് ഗനാഷ് വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള നട്ട്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു സെയിം നട്ട്സ് തന്നെയാണ് ഇതിലും യൂസ് ചെയ്തിട്ടുള്ളത്. ബദാം, കാഷ്യൂസ്, പീനട്ട് ഇത് മൊത്തമായിട്ട് ഇതിൻ്റെ മുകളിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് വെച്ചിട്ട് കൊടുക്കാം. പിന്നെ അതിന് ശേഷം നമ്മൾ നേരത്തെ ആ ഒരു ഫുള്ളായിട്ട് കവർ ചെയ്ത ഒരു ഗനാഷ് ഇല്ലേ, അത് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ ഒന്നുകൂടി ഒരു ഭംഗി ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളുടെ ഈ ഒരു ചോക്കോ നട്ട്സ് കേക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ചോക്ലേറ്റ് കേക്കിൽ കുറച്ച് നട്ട്സ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചോക്കോ നട്ട്സ് കേക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കാണാം, അതുകൂടി എനേബിൾ ചെയ്തിടാം. ഇൻഷാല്ല അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വേറൊരു റെസിപ്പി വീഡിയോയ്ക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.